സർവം കൃഷ്ണാർപ്പണം. ജീവിതത്തിൽ ഓരോ ദശാകാലത്തും ഉണ്ടാകുന്ന ദോഷങ്ങൾ ശമിപ്പിക്കാൻ നവഗ്രഹ പ്രീതിയിലൂടെ സാധിക്കും എന്നാണ് വിശ്വാസം. നിത്യവും പ്രഭാതത്തിൽ നവഗ്രഹ സ്തോത്രം ജപിക്കുന്നത് ഗ്രഹപീഡാ ദോഷങ്ങൾ അകറ്റി കുടുംബത്തിൽ ശാന്തിയും സമാധാനവും നിലനിർത്താൻ സഹായിക്കും. നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്ര ദർശനം സാധിക്കുമെങ്കിൽ മാസത്തിലൊരിക്കൽ നടത്തുന്നത് ഉത്തമമാണ്. പ്രഭാതത്തിൽ സ്നാനത്തിന് ശേഷം നിലവിളക്കിന് മുന്നിലിരുന്ന് നവഗ്രഹ സ്തോത്രം ജപിച്ചാൽ ഇരട്ടി ഫലം. 3, 11, 21 എന്നിങ്ങനെ ആവൃത്തിയിൽ ജപിക്കാം. സാധിച്ചില്ലെങ്കിൽ രാവിലെയോ വൈകിട്ടോ ഒരു പ്രാവശ്യമെങ്കിലും നവഗ്രഹ സ്തോത്രം ജപിക്കുന്നത് ഉത്തമം. പ്രഭാത നവഗ്രഹ വന്ദന ശ്ലോകം. ബ്രഹ്മാമുരാരി ത്രിപുരാന്തകാരി ഭാനു ശശി ഭൂമിസുതോ ബുധശ്ച ഗുരുശ്ച ശുക്രശനി രാഹു കേതവ കുർവന്തു സർവേ മമ സുപ്രഭാതം. ഏക ശ്ലോക നവഗ്രഹ സ്തോത്രം. ആരോഗ്യം പ്രദദാതു നോ ദിനകര ചന്ദ്രോ യശോ നിർമ്മലം ഭൂതിം ഭൂമിസുത സുധാംശുതനയ പ്രജ്ഞാം ഗുരു ഗൗരവം. കാവ്യ കോമള വാഗ്വിലാസമതുലം മന്ദോമുദം സർവദാ രാഹുർ ബാഹുബലം വിരോധശമനം കേതോ കുലസ്യോന്നതിം. നവഗ്രഹ സ്തോത്രം. ജപാകുസുമ സങ്കാശം കശ്യപേയം മഹാദിതിം തമോരിം സർവപാപഗ്നം പ്രണതോ സ്മിതിവാകരം ദതിശങ്കതുഷാരാഭം ക്ഷീരോദാർണവ സംഭവം നമാമി ശശിനം സോമം ശംഭോർമകുടഭൂഷണം ധരണീഗർഭസംഭൂതം വിദ്യുത്കാന്തി സമപ്രഭം കുമാരം ശക്തിഹസ്തം തം മംഗളം പ്രണമാമ്യഹം. പ്രിയങ്കു കലികാശ്യാമം രൂപേണ പ്രതിമം ബുധം സൗമ്യം സൗമ്യഗുണോപേതം തം ബുധം പ്രണമാമ്യഹം. ദേവാനാം ച ഋഷീണാം ച ഗുരും കാഞ്ചന സന്നിഭം ബുദ്ധിഭൂതം ത്രിലോകേശം തം നമാമി ബൃഹസ്പതിം. ഹിമകുന്ദ മൃണാളാഭം ദൈത്യാനാം പരമം ഗുരും സർവശാസ്ത്ര പ്രവർത്താരം ഭാർഗവം പ്രണമാമ്യഹം. നീലാഞ്ജന സമാഭാസം രവിപുത്രം യമാഗ്രജം ഛായാമാർത്താണ്ഡ സംഭൂതം തം നമാമി ശനൈശ്വരം. അർദ്ധകായം മഹാവീരം ചന്ദ്രാദിത്യ വിമർദ്ദനം സിംഹക ഗർഭസംഭൂതം തം രാഹും പ്രണമാമ്യഹം. പലാശപുഷ്പസങ്കാശം താരകാഗ്രഹമസ്തകം രൗദ്രം രൗദ്രാത്മകം ഘോരം തം കേതും പ്രണമാമ്യഹം. ജപാകുസുമസങ്കാശം കാശ്യപേയം മഹാതിഥിം തമോരിം സർവപാപഗ്നം പ്രണതോ സ്മിതിവാകരം. ചെമ്പരത്തിപ്പൂവിന് തുല്യനായി കശ്യപന്റെ പുത്രനായി മഹാപ്രഭനായി ഇരുട്ടിന്റെ ശത്രുവായി സർവപാപഹരനായിരിക്കുന്ന ആദിത്യനെ ഞാൻ നമസ്കരിക്കുന്നു. ഓം ആദിത്യായ നമഃ. ദതിശങ്കതുഷാരാഭം ക്ഷീരോദാർണവ സംഭവം നമാമി ശശിനം സോമം ശംഭോ മകുടഭൂഷണം. തൈര്, ശംഖ്, മഞ്ഞ് ഈ പ്രഭയോടുകൂടിയവനായി പാൽക്കടലിൽ ജനിച്ചവനായി ശശാങ്കനായി ശിവന്റെ ശിരോലങ്കാര ഭൂതനായിരിക്കുന്ന ചന്ദ്രനെ ഞാൻ നമസ്കരിക്കുന്നു. ഓം സോമായ നമഃ. ധരണീ ഗർഭസംഭൂതം വിദ്യുത്കാന്തി സമപ്രഭം കുമാരം ശക്തിഹസ്തം തം മംഗളം പ്രണമാമ്യഹം. ഭൂമിയുടെ ഗർഭത്തിൽ ജനിച്ച കുമാരനും മിന്നൽ കൊടിക്ക് സമമായ കാന്തിയോട് കൂടിയവനും ശക്തി എന്ന ആയുധത്തെ കയ്യിൽ ധരിച്ചവനുമായ ചൊവ്വയെ ഞാൻ നമസ്കരിക്കുന്നു. ഓം മംഗളായ നമഃ. പ്രിയങ്കു കലികാശ്യാമം രൂപേണ പ്രതിമം ബുധം സൗമ്യം സൗമ്യഗുണോപേതം തം ബുധം പ്രണമാമ്യഹം. പ്രിയങ്കു വൃക്ഷത്തിന്റെ മുട്ടുപോലെ കറുത്തവനും പരമസുന്ദരനും വിദ്വാനും ചന്ദ്രപുത്രനും ശാന്തഗുണമുള്ളവനുമായ ബുധനെ ഞാൻ നമസ്കരിക്കുന്നു. ഓം ബുധായ നമഃ. ദേവാനാം ച ഋഷീണാം ച ഗുരും കാഞ്ചന സന്നിഭം ബുദ്ധിഭൂതം ത്രിലോകേശം തം നമാമി ബൃഹസ്പതിം. ദേവകൾക്കും ഋഷികൾക്കും ആചാര്യനും സ്വർണപ്രഭനും ബുദ്ധിയിൽ ജനിച്ചവനും 3 ലോകങ്ങൾക്കും നാഥനുമായ ബൃഹസ്പതിയെ ഞാൻ നമസ്കരിക്കുന്നു. ഓം ബൃഹസ്പതയേ നമഃ. ഹിമകുന്ദ മൃണാളാഭം ദൈത്യാനാം പരമം ഗുരും സർവശാസ്ത്ര പ്രവർത്താരം ഭാർഗവം പ്രണമാമ്യഹം. മഞ്ഞ്, കുരുക്കുത്തിമില്ല, താമരവളയം ഇവ പോലെ പ്രഭയുള്ളവനും ദൈത്യന്മാരുടെ ഗുരുവും സർവശാസ്ത്രങ്ങളെയും പഠിപ്പിക്കുന്നവനുമായ ശുക്രനെ ഞാൻ നമസ്കരിക്കുന്നു. ഓം ശുക്രായ നമഃ. നീലാഞ്ജന സമാഭാസം രവിപുത്രം യമാഗ്രജം ഛായാമാർത്താണ്ഡ സംഭൂതം തം നമാമി ശനൈശ്വരം. നീലമഷി പോലെ നിറമുള്ളവനും സൂര്യപുത്രനും കാലന്റെ ജ്യേഷ്ഠനും ഛായാദേവി സൂര്യദേവനാൽ സംബോധനമായ ശനിയെ ഞാൻ നമസ്കരിക്കുന്നു. ഓം ശനീശ്വരായ നമഃ. അർദ്ധകായം മഹാവീര്യം ചന്ദ്രാദിത്യ വിമർദ്ദനം സിംഹിക ഗർഭസംഭൂതം തം രാഹും പ്രണമാമ്യഹം.
പകുതി ശരീരത്തോടു കൂടിയവനായി മഹാവിക്രമനായി സൂര്യചന്ദ്രന്മാരെ ദുഃഖിപ്പിക്കുന്നവനായി സിംഹിക എന്ന അസുര സ്ത്രീ ജനിച്ചവനായിരിക്കുന്ന രാഹുവിനെ ഞാൻ നമസ്കരിക്കുന്നു. ഓം രാഘവേ നമഃ. പലാശപുഷ്പസങ്കാശം താരകാഗ്രഹമസ്തകം രൗദ്രം രൗദ്രാത്മകം ഘോരം തം കേതും പ്രണമാമ്യഹം. പ്ലാശിൻ പൂവിന്റെ നിറമുള്ളവനും വാൽ നക്ഷത്രത്തിന്റെ ശിരസായവനും കോപിഷ്ടനും കോപസ്വരൂപനും ഭയങ്കരനുമായ കേതുവെ ഞാൻ നമസ്കരിക്കുന്നു. ഓം കേതവേ നമഃ. ഇതി വ്യാസം ഹോദ്ഗീതം യ പഠേത് സുസമാഹിത ദിവാ വാ യദി വാ രാത്രോ വിഘ്നശാന്തിർഭവിഷ്യതി. നരനാരീ നൃപാണാം ച ഭവേത് ദുസ്വപ്നനാശനം ഐശ്വര്യമതുലം തേഷാം ആരോഗ്യം പുഷ്ടിവർദ്ധനം. ഗ്രഹനക്ഷത്രജ പീഠസ്ഥാശ്ചോരാഗ്നിസമുദ്ഭവ താ സർവാ പ്രശമം യാന്തി വ്യാസോ ബ്രൂതേ ന സംശയ. വ്യാസമഹർഷിയാൽ പറയപ്പെട്ട ഈ സ്തോത്രം പകലാകട്ടെ രാത്രിയാകട്ടെ ഭക്തിയോടുകൂടി ആര് പഠിക്കുന്നുവോ അവർക്ക് ഒരു കാര്യത്തിൽ വിഘ്നം ഭവിക്കുന്നില്ല. സ്ത്രീ പുരുഷന്മാർക്ക് മാത്രമല്ല എല്ലാ രാജാക്കൾക്ക് പോലും ഈ സ്തോത്രം ദുസ്വപ്നാദി ദോഷങ്ങളെ തീർക്കുന്നതാണ്. തുല്യതയില്ലാത്ത ഐശ്വര്യവും ആരോഗ്യവും പുഷ്ടിയും ഉണ്ടാകും. ഗ്രഹപീഡ, നക്ഷത്രപീഡ, ചോരപീഡ, അഗ്നിപീഡ ഇവയൊന്നും ഉണ്ടാകുകയില്ല എന്ന് വ്യാസവാക്യം. ഓം നമോ നാരായണായ. സർവം കൃഷ്ണ.